അല്ലാഹ് സുബ്ഹാനഹു വതആലയുടെ എല്ലാ വിധിവിലക്കുകളും മാനിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൽപ്പെടി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് തഖ്‌വ കൈവിടാതെ ജീവിക്കാൻ നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം എന്നതാണ് ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അൽ ഇസ്തിഖാമത്തു അലാ ദീനില്ലാ, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കൽ അല്ലെങ്കിൽ നേരാംവണ്ണം നിലകൊള്ളൽ എന്ന വിഷയമാണ് ഇന്ന് അല്പനേരം നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിഅമത്തുകളിൽ ഏറ്റവും മഹത്തായ നിഅമത്ത്, ആ നിഅമത്ത് അള്ളാഹു നമുക്ക് അവന്റെ ദീനിലേക്ക് മാർഗദർശനം നൽകി അഥവാ നമ്മളെയൊക്കെ ഹിദായത്തിലാക്കി എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൽ ഹിജ്റാത്തിൽ കാണാം 49-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ വചനം, യമുന്നൂന അലൈക അൻ അസ്ലമു ഖുല ലാ തമുന്നു അലൈയ ഇസ്ലാമകും ബലില്ലാഹു യമുന്നു അലൈക്കും മൻ ഹദാകും ലിൽ ഈമാനി ഇൻ കുൻതും സാദിഖീൻ. യമുന്നൂന അലൈക അൻ അസ്ലമു, അവർ മുസ്ലിമായി എന്നത് അവർ നിന്നോട് കാണിച്ച ഔദാര്യമായി അവർ എടുത്തു പറയുന്നു. ഖുൽ, നബിയെ പറയണം, ലാ തമുന്നു അലൈയ ഇസ്ലാമകും, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചത് എന്നോട് കാണിച്ച ഔദാര്യമായി നിങ്ങൾ എടുത്തു പറയേണ്ടതില്ല. ബലില്ലാഹു യമുന്നു അലൈക്കും മൻ ഹദാകും ലിൽ ഈമാൻ, സത്യവിശ്വാസത്തിലേക്ക് നിങ്ങളെ വഴി ചേർത്തു, നിങ്ങളെ ഹിദായത്തിലാക്കി എന്നത് അല്ലാഹു നിങ്ങളുടെ മേൽ ചെയ്തിട്ടുള്ള അനുഗ്രഹമാകുന്നു. ഇൻകുന്തു സാദിഖീൻ, സത്യവാന്മാരാണെങ്കിൽ ഈ കാര്യം നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് അല്ലാഹു നമുക്ക് ഹിദായത്ത് നൽകി എന്നതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വലിയ അനുഗ്രഹം. നമ്മൾ ഇസ്ലാം സ്വീകരിച്ചു എന്നത് നമ്മൾ അല്ലാഹുവിനോട് കാണിച്ച ഔദാര്യമായിട്ട് അല്ലെങ്കിൽ റസൂലിനോട് കാണിച്ച ഔദാര്യമായിട്ട് എടുത്തു പറയേണ്ടതില്ല. അത് നമുക്ക് അല്ലാഹു ചെയ്തിട്ടുള്ള ഒമ്പിച്ച ഞാമത്താകുന്നു. ഈ ഹിദായത്ത് അത് നമുക്ക് പൂർണമായ അനുഗ്രഹമായി കലാശിക്കണമെങ്കിൽ ഈ ഹിദായത്തിൽ തന്നെ നാം മരണം വരെ ഉറച്ചു നിൽക്കണം. വലത്തോട്ടോ ഇടത്തോട്ടോ ചായാതെ അവസാന ശ്വാസം വരെ ഈ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നാം ജീവിക്കണം. അങ്ങനെ നേർമാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ മരണം വരെ നിലകൊള്ളുന്നതിനാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. അതാണല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്താ? ഇസ്തിഖാമത്ത്. എന്താണ് ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഈ ഹിദായത്തിൽ ഇസ്ലാമിലേക്ക് വരാൻ സാധിച്ചു എന്നതിൽ ആ ഇസ്ലാമിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ മരണം വരെ ഉറച്ചു നിൽക്കുക, അതാണ് ഇസ്തിഖാമത്ത്. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നു സൂറത്ത് ഹൂദ്, ഹൂദ് എന്ന് പറഞ്ഞാൽ 11-ാമത്തെ അധ്യായം, തൗബ 9, യൂനുസ് 10, ഹൂദ് 11, 11-ാമത്തെ അധ്യായത്തിൽ 112-ാമത്തെ ആയത്തിൽ, فَاسْتَقِمْ كَمَا أُمِرْتَ وَمَنْ تَابَ مَعَكَ وَلَا تَطْغَوْا إِنَّهُ بِمَا تَعْمَلُونَ بَصِيرٌ. കൽപ്പിക്കപ്പെട്ടത് പ്രകാരം നീയും നിന്റെ കൂടെ അള്ളാഹുവിലേക്ക് മടങ്ങിയവരും നേരാംവണ്ണം നിലകൊള്ളുക. വലാ തത്ഹവ്, നിങ്ങൾ ഒരിക്കലും തന്നെ അതിൽ വിട്ട് പ്രവർത്തിക്കരുത്. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, തീർച്ചയായും അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് കണ്ടറിയുന്നവനാകുന്നു. വലാ തർഖനൂ ഇലല്ലദീന ളലമു, അക്രമം ചെയ്തവരിലേക്ക് നിങ്ങൾ ചാഞ്ഞു പോകരുത്. ഫതമസ്സകുമുന്നാർ, അപ്പൊ നരകം നിങ്ങളെ സ്പർശിക്കും. അപ്പൊ ഇവിടെ റസൂലിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഖേദിച്ചു മടങ്ങി അള്ളാഹുവിലേക്ക് മടങ്ങിയ മുഅ്മിനീങ്ങളോടും പറയുന്ന എന്താണ്? നിങ്ങൾ ഇസ്തിഖാമത്തിലായിരിക്കണം. ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക, കൽപ്പിക്കപ്പെട്ടതുപോലെ നീയും നിന്റെ കൂടെയുള്ളവരും എന്ത് ചെയ്യണം? ഇസ്തിഖാമത്തിലാകണം അഥവാ നേരാം വണ്ണം നിലകൊള്ളണം. ഇത് മുസ്ലിമീങ്ങളോട് മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ 41-ാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ 6-ാമത്തെ ആയത്ത്, അതെന്താണത്? ഖുൽ ഇന്നമാ അന ബശറും മിത്ലുകും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുകും ഇലാഹും വാഹിദ്. ഇത് രണ്ട് സ്ഥലത്ത് അധ്യായത്ത് അല്ലേ, ഒന്ന് കഫിന്റെ അവസാനം, ഒന്ന് ഫുസ്സിലത്ത്. ഇത്ര പറഞ്ഞ എന്താ പറയുന്നത്? ഫസ്തഖീമൂ ഇലൈഹി വസ്തഗ്ഫിറൂഹ്, നബിയെ പറയുക, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാകുന്നു. ഇന്നമാന ബശറും മിത്ലുകും, എനിക്ക് വഹ്യ നൽകപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ഇലാഹി ഏക ഇലാഹ് മാത്രമാണെന്ന് എനിക്ക്
വഹ്യ നൽകപ്പെടുന്നു. എന്നിട്ട് പറയണം, അതിനാൽ നിങ്ങൾ അവങ്കലേക്ക് നേരാം വണ്ണം നിലകൊള്ളണം, അള്ളാഹുവിന്റെ ദീനിലേക്ക് നിങ്ങൾ ശരിക്കും നിലകൊള്ളണം. വസ്തഗ്ഫിറുഹു, അവനോട് നിങ്ങൾ പാപമോചനം തേടുകയും വേണം. അപ്പൊ അള്ളാഹു മുഅ്മിനീങ്ങളോട് മൊത്തത്തിൽ ഇസ്തിഖാമത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മരണം വരെ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാനാണല്ലോ. അപ്പൊ നമ്മള് എല്ലാ ഖുതുബയിലും കേൾക്കുന്ന ആയത്തിന്റെ അവസാനം എന്താ? തഖ്‌വ വേണമെന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഓതി, ഹഖ്ഖ തുഖാതിഹി, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ല വഅന്തും മുസ്ലിമുൻ, എന്താർത്ഥം? മുസ്ലിമായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. മരണം എപ്പോഴാ വരിക? ആർക്കും അറിയില്ല. അപ്പൊ എപ്പോൾ മരണം വന്നാലും മുസ്ലിമായിട്ട് മരിക്കണമെങ്കിൽ ഒരു കാലത്തും ഒരു സമയത്തും ഇസ്ലാം വിട്ടുപോകരുത്. ഇസ്ലാമിൽ തന്നെ ഉറച്ചു നിൽക്കണം. എപ്പോഴാ മരണം വരിക എന്നറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നിർദ്ദേശം വരാത്ത മൂത്തുള്ള ഇല്ലാ വഅന്തും മുസ്ലിമുൻ എന്നത് നബിമാരൊക്കെ മക്കൾ കൊടുത്ത ഉപദേശമായിട്ട് സൂറത്തുൽ ബഖറയിൽ കാണാം. വവസ്വാബിഹ ഇബ്രാഹിമു ബനീഹി ويعقوب يا بني ان الله اصطفى لكم الدين فلا تموتن الا وانتم مسلمون. ابراهيم نبيയും യാക്കൂബ് നബിയും തങ്ങളുടെ മക്കൾക്ക് വസിയത്ത് നൽകി, മക്കളെ ഈ ദീനിനെ അല്ലാഹു നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സെലക്ട് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ദീനാണിത്, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിം ആയിട്ടല്ലാതെ മരിക്കാനിട വരരുത്. അപ്പൊ ഒരു മുഅ്മിൻ തന്റെ മക്കളോട് കൊടുക്കേണ്ട വസിയത്താണ് യഥാർത്ഥത്തിൽ ഇത്. നിങ്ങൾ ദീനിൽ ഉറച്ചു നിൽക്കണം, മരണം വരെ ഉറച്ചു നിൽക്കണം എന്ന്. നമുക്ക് ഇപ്പൊ ഇസ്തിഖാമത്ത് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായി? എന്താണ് ഇസ്തിഖാമത്ത് എന്ന്? മരണം വരെ സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ച് നിൽക്കുക, അതിന് വ്യതിചലിക്കാതിരിക്കുക. ഇത് നബിയോടുള്ള കൽപ്പനയാണ്, സഹാബത്തിനോടുള്ള കൽപ്പനയാണ്, മൊത്തം മുസ്ലിമീങ്ങളോടുള്ള കൽപ്പനയാണ്. എല്ലാ ഖുതുബയിലും നമ്മൾ കേൾക്കുന്നതുമാണ് ലാ തമൂതുന്ന. അത് ഇസ്തിഖാമത്തിനോട്ടില്ലാണ്. എപ്പൊ വന്നാലും മരണം വന്നാലും എപ്പൊ മലക്കുൽ മൗത്ത് വന്നാലും നിങ്ങൾ മുസ്ലിമായിരിക്കണം. കുറച്ച് ദിവസം ഇസ്ലാമെന്ന് വ്യതിചരിച്ച് താൻ തോന്നി തമ്മാടിയൊക്കെ, അല്ലെങ്കിൽ ടൂറിന് പോയി രണ്ടോ ദിവസം ഇസ്ലാമൊന്നും വേണ്ട, ടൂറല്ലേ, അങ്ങനെ കുടിച്ചും കളിച്ചും പിടിച്ചും അയിലങ്ങ വിളിച്ചു പോയി. അതേപോലെ നന്നായി ജീവിച്ച ആളാണ്, പക്ഷെ ആക്ടിവത്ത് മോശമായിപ്പോയി. അതുവരെയാണ് ജീവിച്ചൊന്നും പരിഗണിക്കില്ല. മരണത്തിന്റെ അവസ്ഥ എന്താ? കള്ളു കുടിച്ച് തുണി ഗുണമില്ലാതെ റോട്ടിൽ കണ്ടിട്ട് റൂന്ന് മരിച്ച്, അതുവരെ നിസ്കരിച്ചിട്ടുണ്ടാവും, നോമ്പെടുത്തിട്ടുള്ള കാര്യമുണ്ടോ? ടൂറല്ലേ വിചാരിച്ചു. അപ്പൊ ഒരിക്കാലത്ത് ഒരു ദിവസവും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ദീന് വിട്ടുപോകാൻ പാടില്ല. അതാണ് ഇബ്രാഹിം നബി യാക്കൂബ് നബിക്ക് മക്കൾക്ക് കൊടുത്ത നിർദ്ദേശം. അല്ലാത്ത മൂത്തുന്ന ഇതാണ് ഇസ്തിഖാമത്തിന് മുഖവരയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഇസ്തിഖാമത്ത് എന്ന പദം വിശാലമായ അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. അറബിയിൽ അതിന്റെ അർത്ഥം അസ്സബാത്തു അലാ ദീനില്ലാഹി ളാഹിറം വബാത്തിന. എന്താണ് ഇസ്തിഖാമത്ത്? എഴുതിക്കോളും, ഒന്നും വൈകൊന്നുമില്ലേ, കയ്യൊട്ടി പാടായിക്കണ മാതിരി എന്ത് കഴിയുമുണ്ട്? അസ്സബാത്തു അലാ ദീനില്ലാഹി ളാഹിറം വബാത്തിന. എവിടെ കിട്ടി കർലാസ്? അതിൽ കുട്ടിക്ക് പേപ്പർ കൊടുത്ത പെണ്ണു എഴുതിയിട്ട് കിട്ട്, എഴുതി പഠിപ്പിക്കുന്ന ആളല്ലേ കുട്ടികളെ. വഹിയ തതഅല്ലഖു ബിൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഹ്വാലി വൽ നിയ്യാത്തി. എന്താണ് ഇസ്തിഖാമത്ത്? അസ്സബാത്തു അലാ ദീനില്ല, സബത എന്ന ഉറച്ചു നിൽക്കുക എന്നർത്ഥം. സബത, അല്ലാഹുമ്മ സബ്ബിത് ഖൽബി, നമ്മൾ പ്രാർത്ഥിക്കല്ലേ, അതന്നെ. അസ്സബാത്തു അലാ ദീനില്ലാഹി ളാഹിറൻ വബാത്തിന. എന്താ ളാഹിർ? പ്രത്യക്ഷമായിട്ട്, ബാത്തിന് ആന്തരികമായിട്ട്. അപ്പോ അകമേയും പുറമേയും ദീനിൽ ഉറച്ചു നിൽക്കണം. വഹിയ തതഅല്ലഖു ബിൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഹ്വാലി വൽ നിയ്യാത്ത്. അത് ഈ സബാത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അഖ്വാല് നമ്മുടെ വാക്കുകള്, വഫ്ആല് നമ്മുടെ പ്രവൃത്തികള്, വൽ അഹ്വാല് നമ്മുടെ അവസ്ഥകള്, വൽ നിയ്യാത്ത് നമ്മുടെ നിയ്യത്തുകൾ, ഇതെല്ലാമായി ബന്ധപ്പെട്ടതാണ് ഉറച്ചു നിൽക്കുക എന്നത്. അപ്പൊ ദീൻ അതിന്റെ പൂർണമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ട് അതിൽ ഉറച്ചു നിൽക്കുക അല്ലേ. യാ അയ്യുഹല്ലദീനാ ദുഖുലു ഫിസ്സിൽമി കാഫ, എന്താ അർത്ഥം? സത്യവിശ്വാസികളെ, നിങ്ങൾ ഇസ്ലാമിൽ പൂർണമായി പ്രവേശിക്കുക. വലാ തത്തബിഉ ഖുത്വാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടിപ്പാടുകൾ നിങ്ങൾ പിൻപറ്റരുത്. അപ്പൊ ദീനിൽ പൂർണമായും പ്രവേശിക്കുകയും എന്നിട്ട് ആ ദീനിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. മനസ്സിലായില്ലേ?
അപ്പൊ അത് നമ്മള് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരിക്കൽ ഒരാൾ വന്നിട്ട് സുഫിയാൻ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയാണ്, ഖുൽതു ഞാൻ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാ അല്ലാഹുവിന്റെ റസൂലേ, ഖുൽ ലീ ഫിൽ ഇസ്ലാം ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക. അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങൾ ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു വാക്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. നിങ്ങൾക്ക് ശേഷം നിങ്ങളല്ലാത്ത മറ്റാരോടും എനിക്കത് ചോദിക്കാൻ ഇടവരരുത്. അങ്ങനെയുള്ളൊരു വാക്ക് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അഷ്കരം അഷ്കരം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണ്ടായി. അപ്പൊ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെടുത്ത വാക്ക് എന്താന്ന് അറിയങ്ങള്? ഖുൽ ആമന്തു ബില്ലാഹി തുമ്മ സ്തഖിം. ഖുൽ ആമന്തു ബില്ലാഹി തുമ്മ സ്തഖിം, പറയുക ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക, എന്നിട്ട് നേരാമണ്ണം നിലക്കൊള്ളുക. ഇസ്ലാമിക ജീവിതത്തിന്റെ ഒരു സംക്ഷിപ്തമായ മറുപടി. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരണം, നിങ്ങൾക്ക് നിങ്ങളല്ലാത്ത മറ്റാരോട് എനിക്ക് ഇനി ചോദിക്കാൻ ഇടവരേണ്ടതില്ല. ചെറു ചുരുക്കിയ രൂപത്തിൽ പറഞ്ഞുതരണം. എന്താ പറഞ്ഞത്? ഖുൽ ആമന്തു ബില്ലാഹി, ആമന്തു ബില്ലാഹി എന്ന് നീ പറയുക. എന്താ ആമന്തു ബില്ലാഹി? ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നീ പ്രഖ്യാപിക്കുക. ثم استقم, പിന്നെ ആ വിശ്വാസത്തിൽ നീ മരണം വരെ ഉറച്ചു നിൽക്കുക, തെറ്റിപ്പോകാതെ ശരിക്കു നിലക്കൊള്ളുക. കണ്ടോ? അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, രണ്ട് കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത്. ഒന്ന്, ശരിയായ ഈമാൻ ഉൾക്കൊള്ളണം, എന്നിട്ട് അത് പ്രഖ്യാപിക്കണം. ശരിയായ ഈമാൻ ഉൾക്കൊള്ളുകയും അത് പ്രഖ്യാപിക്കുകയും വേണം. എന്നിട്ട് എന്ത് ചെയ്യണം? ദീനിൽ, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കണം. ഇവിടെ ഈമാനിന് അഹ്ലു സുന്നത്ത് നൽകിയിട്ടുള്ള ചുരുങ്ങിയ നിർവചനം എന്താ? പഠിച്ചിട്ട് നമ്മൾ ഖൗലു ബിൽ ലിസാൻ, അല്ലെ, നാവ് കൊണ്ട് പറയൽ. പിന്നെ വഅഅ്തിഖാദു ബിൽ ജിനാൻ, ഹൃദയം കൊണ്ട് വിശ്വസിക്കൽ. മതിയോ? ഒന്നും കൂടി ഉണ്ട്, വഅമലു ബിൽ ജവാരി. അപ്പൊ ഖൗലു ബിൽ ലിസാൻ, നാവ് കൊണ്ട് പ്രഖ്യാപിക്കണം. വഅഅ്തിഖാദു ബിൽ ജിനാൻ, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. പിന്നെ അതനുസരിച്ച് അമലുകാക്കണം. നമ്മുടെ അവയവങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അമൽ ചെയ്ത്, ഇതാണ് ഈമാൻ എന്ന് പറയുക. അപ്പൊ വെറുതെ അമത്തുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഈമാനിന്റെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും അമൽ ചെയ്യുകയും വേണം. പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ ഇസ്ലാമിന്റെ മാർഗത്തിൽ സ്വാഭാവികമായും ഉണ്ടാകും. അത്തരം ഘട്ടങ്ങളിൽ പതറാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? യഖീൻ ഉണ്ടായിരിക്കണം. യഥാർത്ഥ ഈമാൻ ഉള്ളവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. മുനാഫിഖീങ്ങളെ കുറിച്ച് സൂറത്ത് അൽ അങ്കബൂത്തിലെ 10-11 ആയത്തുകൾ, സൂറത്ത് അൽ അങ്കബൂത്ത് അതിൽ 10-11 ആയത്തുകള് മുനാഫിഖീങ്ങളെ പറ്റി പറയുന്ന ആയത്. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി ഫഇദാ ഊദിയ ഫില്ലാഹി ജഅല ഫിത്നതന്നാസി കഅദാബില്ലാഹി وَلَئِن جَاءَ نَصْرٌ مِّن رَّبِّكَ لَيَقُولُنَّ إِنَّا كُنَّا مَعَكُمْ أَوَلَيْسَ اللَّهُ بِأَعْلَمَ بِمَا فِي صُدُورِ الْعَالَمِينَ وَلَيَعْلَمَنَّ اللَّهُ الَّذِينَ آمَنُوا وَلَيَعْلَمَنَّ الْمُنَافِقِينَ سُورَةُ الْعَنكَبُوتُ 10-11 وَمِنَ النَّاسِ مَن يَشْتَرِي مَن يَقُولُ آمَنَّا بِاللَّهِ يَعْلَمُ اللَّهُ بِشَكِّهُمْ وَيَقُولُونَ എന്തെങ്കിലും മർദ്ദനങ്ങളോ പീഡനങ്ങളോ ഒക്കെ ഉണ്ടായാൽ അതിന് അള്ളാഹുവിന്റെ ശിക്ഷ പോലെ അവർ അതിനെ ഗണിക്കും. ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന മർദ്ദനങ്ങളും പീഡനങ്ങളും ഒക്കെ ശൈത്താന്റെ ആളുകള് അള്ളാഹിന്റെ ആളുകളെ ചെയ്യപ്പെടും, കുഴപ്പത്തിന് വരുമല്ലോ. അങ്ങനെ വല്ല പീഡനവും മർദ്ദനം ഉണ്ടായാലും അള്ളാഹിന്റെ ശിക്ഷയായിട്ട് അതുപോലെ അവർ ഗണിക്കും. എന്നാൽ നിന്റെ റബ്ബിൽ നിന്നുള്ള വല്ല സഹായവും വന്നു കിട്ടിയാലോ, അപ്പൊ സത്യവിശ്വാസം എടുത്ത് വന്നിട്ടും എല്ലാം അടഞ്ഞു കൂടിയിട്ട് പറയും, ഇന്നാ പിന്നാ മഴക്കും, ഞങ്ങൾ നിങ്ങളപ്പോ ആയിരുന്നില്ലേ. നന്മ എന്തെങ്കിലും കിട്ടിയാൽ, പ്രയാസമായാലോ, ഓ തന്നെ ഞങ്ങൾ ഇത് നിൽക്കാത്തപ്പോ കണ്ടില്ലേ, അയാളിപ്പോ വിഷമിക്കുന്നുണ്ടല്ലേ എന്ന് പറയും ചെയ്യും. ഇത് മുനാഫിക്കുകളുടെ സ്വഭാവമാണ്. അപ്പൊ എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ ദീനന്റെ പേര് അനുഭവിക്കേണ്ടി വന്നാൽ ആ സമയത്ത് ഇവരെ സ്വഭാവം മാറും. മനസ്സിലായില്ലേ? അത് മുനാഫിക്കുകളുടെ സ്വഭാവമായിട്ട് വരന്നിട്ട് അവരെ സന്താഹിക്കുക, ലോകരുടെ ഹൃദയങ്ങളിൽ ഉള്ളത് അറിയുന്ന ഏറ്റവും അറിയുന്നവൻ അല്ലാഹു അല്ലയോ,
അതുകൊണ്ട് അമനു വിശ്വസിച്ചവർ ആരൊക്കെയാണെന്ന് തീർച്ചയായും അല്ലാഹു അറിയും. വലയാലമന്നൽ മുനാഫിഖീൻ ആരാണെന്നും അല്ലാഹു തിരിച്ചറിയാം. മുനാഫിഖീൻ എന്ന് പറഞ്ഞാൽ തന്നെ യഥാർത്ഥ ഈമാൻ മനസ്സിലില്ലാതെ മുഅ്മിനായി അഭിനയിച്ച് ആക്ട് ചെയ്ത് നടക്കുന്ന ആൾക്കാർ എന്ത് പറയാ മുനാഫിഖ്. എന്താണ് ഇംഗ്ലീഷിൽ പറയല്? ഹൈപ്പോക്രാറ്റ് അല്ലേ. ആ മലയാളത്തിൽ എന്താ പറയാ? കപട വിശ്വാസി, കാപട്യ വിശ്വാസത്തിൽ കാപട്യമുള്ളവൻ യഥാർത്ഥത്തിൽ. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് ദീനിന്റെ പേരിലുള്ള ഒരു പ്രയാസവും അയാൾക്ക് സഹിക്കാൻ പറ്റില്ല. ചെറിയൊരു പരീക്ഷണത്തിൽ പോലും അവർ പതറിപ്പോകും. അപ്പൊ മുനാഫിക്കുകൾ ആമന്നാബില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പറയുന്നതോടെ ഒരു മുഅ്മിൻ ഉണ്ടായിത്തീരുന്ന ഒരുപാട് ബാധ്യതകളുണ്ട്. ഞാൻ ആമന്തുബില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ റബ്ബ് പറഞ്ഞനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥനായി ഞാൻ. അപ്പൊ ആമന്തുബില്ല അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് ഷഹാദത്ത് പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ബാധ്യതകൾ ഉണ്ടാകും, എന്തൊക്കെ കാര്യം എനിക്ക് നിർബന്ധമാകും, എന്തെല്ലാം കാര്യങ്ങൾ അനിവാര്യമായി ഞാൻ വിട്ടുനിൽക്കേണ്ടതുണ്ട്, എന്റെ ചുമതലകൾ എന്തൊക്കെയാണ്, കടമകൾ എന്തൊക്കെ, ഇതൊന്നും ചിന്തിക്കാതെയാണ് മുനാഫിക്ക് എന്ത് പറയാ ആമന്തുമില്ല എന്ന് പറയും. വായുകൊണ്ട് മാത്രം പറയുന്ന ഉള്ളോട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വാക്കുകളും വ്യാമോഹങ്ങളും മാത്രം പോരാ, ശരിയായ ഈമാനും അതനുസരിച്ചുള്ള സ്വാലിഹായ അമലുകളും വേണം. വാജിബായ കാര്യങ്ങൾ ചെയ്തു തീർക്കണം, ഹറാമായ കാര്യങ്ങളിൽ നിന്നും പാടെ അകന്നു നിൽക്കണം. അതിനുള്ള ക്ഷമയും ഇഖ്ലാസും ഉള്ള ഒരാൾക്ക് മാത്രമേ ഇസ്തിഖാമത്തിന്റെ വഴിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ മുഅ്മിൻ ആണെന്ന് പറഞ്ഞുകൊണ്ടായില്ല. മുഅ്മിൻ എന്ന നിലക്ക് തന്റെ ബാധ്യതകൾ എന്തൊക്കെയാണ്, ചുമതല എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കണം. അതാണ് ഇസ്തിഖാമത്തിന്റെ വഴി. അവർക്കാണ് ശാശ്വത വിജയം. മാത്രമല്ല ഈ ലോകത്തും ഇസ്തിഖാമത്തോട് നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. ഈ ലോകത്തും നിങ്ങൾക്ക് നല്ലൊരു ജീവിതമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. നമ്മൾ സാധാരണ പറയുന്ന ആയത്താണ് ആണിനും പെണ്ണിനും അമൽ ചെയ്ത കൂലി കിട്ടുമെന്ന് തെളിവായിട്ട് സൂറത്ത് നഹ്ലിലെ 97-ാമത്തെ ആയത്ത്. മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ. മുഅ്മിനായിക്കൊണ്ട് ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ആരെങ്കിലും സ്വാലിഹായ ഒരു അമൽ ചെയ്താൽ അവർക്ക് നാം ഈ ലോകത്ത് നല്ല ഒരു ജീവിതം ജീവിപ്പിക്കുന്നതാണ് അവരെ. മനസ്സിലായോ? അന്നഹൽ തേനീച്ച 97-ാമത്തായത്ത്. നംലല്ലോ നഹ്ലാണ്. മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ലനുഹിയന്നഹു ഹയാതൻ തയ്യിബ. അതാണ് ആയത്ത്. ഇനി അതിന് പുറമെ നമുക്കിപ്പോൾ ഓതി വെച്ച ആയത്തിൽ പറഞ്ഞ വാഗ്ദാനം, അല്ലെ, തുടക്കത്തിൽ ഓതി ആയത്തുണ്ടല്ലോ ഇസ്തിഖാമത്തിന്റെ ആയത്ത്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ സുമ്മസ്തഖാം, അത് ആ ആയത്ത് നമ്മൾ ശരിക്കൊന്ന് പഠിക്കണം. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞവർ. ഇന്നാ തീർച്ചയായും, ഇന്നല്ലദീന ഖാലു തീർച്ചയായും പറഞ്ഞവർ. എന്താ പറഞ്ഞത്? റബ്ബുന, ഞങ്ങളുടെ റബ്ബ് അല്ലാഹു, ഞങ്ങളെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറയുകയും സുമ്മസ്തഖാമു, പിന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തവർ, അവരടുത്താണ് മലക്കുകൾ ഇറങ്ങി വരും സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് പറയുന്നത്. അവിടെ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ എന്നതിന് തഫ്സീറിൽ കാണാം, അയ്യഇത്തറഫു വനതഖു വറദു ബിറുബൂബിയതിഹി തആല, അല്ലാഹുവിന്റെ റുബൂബിയത്തിനെ അവർ അംഗീകരിച്ചിരിക്കുന്നു, അതവർ പ്രഖ്യാപിച്ചിരിക്കുന്നു, അതിനവർ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. അല്ലാഹുവാണ് എന്റെ റബ്ബ്, ഞാൻ ആ റബ്ബിന്റെ അടിമയാണ് എന്ന കാര്യം അവർ സമ്മതിക്കുകയും അത് പ്രഖ്യാപിക്കുകയും, അത് പ്രഖ്യാപിക്കലാണ് റബ്ബുനല്ലാ, ആ റുബൂബിയത്ത് അംഗീകരിക്കലാണ്, അത് പ്രഖ്യാപിക്കലാണ്. അങ്ങനെ ചെയ്യുകയും അവന്റെ റുബൂബിയത്തിനായി തൃപ്തിപ്പെടുക മാത്രമല്ല, വസ്തസ്ലമൂലി അംരിഹി, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അവർ കീഴൊതുങ്ങിയിരിക്കുന്നു, അല്ലാഹ് എന്തൊന്ന് കൽപ്പിച്ചാലും അതിനവർ വഴങ്ങിക്കൊടുക്കുന്നു. സുമ്മസ്തഖാമു അല സിറാത്തുൽ മുസ്തഖീമി ഇൽമം വഅമല, പിന്നെ അവർ ആ സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കും. ഇൽമ കൊണ്ടും അമല് കൊണ്ടും സിറാത്തുൽ മുസ്തഖീമിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ സുമ്മസ്തഖാമു എന്നതിന് തഫ്സീർ കൊടുത്തിട്ടുള്ള അർത്ഥം. അപ്പൊ എന്താണ് അവിടെ, എന്താ അതിന്റെ അർത്ഥം? എന്താ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും
പിന്നെ നേരാവണ്ണം സ്ഥിരതാമത്തിലാവുകയും ചെയ്തവർ. അപ്പൊ അള്ളാഹുവിന്റെ റുബൂബിയത്ത് അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വഴങ്ങുകയും പിന്നീട് അവൻ നമുക്ക് കാണിച്ചു തന്ന സിറാത്തുൽ മുസ്തഖീമിൽ ഇൽമു കൊണ്ടും അമലു കൊണ്ടും നേരാമണ്ണം നിലക്കൊള്ളുകയും ചെയ്ത ആളുകൾ, അവരടുക്കലാണ് മരിക്കാൻ നേരത്തെ ആരിറങ്ങി വരുന്നത്? മലക്കൾ. മലക്കൾ എല്ലാവരുടെ വരും, പക്ഷെ നല്ല മലക്കുകളായിരിക്കില്ല അല്ലേ? കാഫറിന്റെ മരണസമയത്ത് ഇറങ്ങി വരുന്ന മലക്കുകൾ എങ്ങനത്തെ മലക്കുകളായിരിക്കും? കരിമ്പടം ധരിച്ച അല്ലേ, ദുർഗന്ധം വമിക്കുന്ന, കണ്ടാൽ പേടിപ്പെടുത്തുന്ന കോലത്തിലും അഗതിയിലേക്കാണ് ആര് വരിക? കാഫറിന്റെ അടുത്ത് അവന്റെ റൂഹ പിടിക്കാൻ വേണ്ടി മലക്കൾ വരിക, മനസ്സിലായില്ലേ? അതേസമയത്ത് മുഹ്മിനിന്റെ അടുത്ത് വരുമ്പോ നല്ല ആകാര സൗഷ്ഠവമുള്ള മലക്കുകൾ, നല്ല സുഗന്ധവുമായിട്ട് അല്ലേ, മുഹ്മിൻ കണ്ടാൽ ചുറ്റും ഇങ്ങനെ കൂടിയിരിക്കുന്ന സന്തോഷിക്കുന്ന മലക്കളാ വരിക. ആ മലക്കളെ കാര്യം അവിടെ തത്തനസ്സുൽ അലൈഹിൽ മലായിക, അവരെ മേൽ മരണസമയത്ത് മലക്കുകൾ ഇറങ്ങി വരും. കണ്ടോ, എന്നിട്ട് മലക്കുടെ സന്തോഷവാർത്ത എന്താ? മലക്കൾ പറയാനല്ലാത്തു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. വലാ തഹസനു, നിങ്ങൾ വ്യസനിക്കേണ്ടതില്ല. വഅബ്ശിറു, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ബിൽ ജന്നത്തിൽ ലതീ കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന നല്ല സാരവത്തായ സന്തോഷിപ്പിക്കുന്ന ഒരു സംസാരവുമായിട്ടാണ് മലക്കുകൾ കടന്നു വരുന്നത്. അവിടെ അല്ലാ തഹാഫു എന്നതിന് തഫ്സീർ കൊടുത്തെന്താണ്? നിങ്ങൾ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ എന്തിനെ പറ്റിയാണ്? മിമ്മാ തസ്തഖ്ബിലൂനഹു മിനൽ മൗത്തി, നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കാൻ പോണ മരണത്തങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. വമാ ബഅദഹു മിൻ അഹ്വാലിൽ ഖബർ വഅദാബിൽ ആഖിറ, അതിനുശേഷം ഉണ്ടാകാൻ പോകുന്ന ഖബറിലെ ഭീതിതമായ പ്രശ്നങ്ങളോ അവിടുത്തെ അദാബുകളോ ആഖിറത്തിലെ അദാബോ ഇതിനെപ്പറ്റിയൊന്നും നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കിട്ടുന്നത് വലിയൊരു ഓഫറായത് അല്ലേ? നിങ്ങൾ പേടിക്കേണ്ട എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണ്? നിങ്ങളിപ്പോ അഭിമുഖീകരിക്കാൻ പോണ മരണം, മരിച്ചിട്ടില്ലല്ലോ, മരണത്തെ പേടിക്കേണ്ടതില്ല. മരണാനന്തരം ഖബർ, ഈ ബർസഖി ലോകത്തിൽ ഉണ്ടാവുന്നതിനെ പറ്റി പേടിക്കേണ്ട, ആഖിറത്തിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഇതാണ് മലക്കുകളുടെ സന്തോഷ വാർത്ത. മാത്രമല്ല, മലക്കുകൾ അവരെ സ്വാഗതം ചെയ്യുകയും എതിരേൽക്കുകയുമാണ്. സൂറത്തുൽ അംബിയായിലെ 103-ാമത്തെ ആയത്ത് അതിൽ പറയാണ്, ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബർ വതതലഖാഹുമുൽ മലായിക ഹാദാ യൗമുകുമുല്ലദീ കുന്തും തുഅദൂൻ. ആ ഖിയാമത്ത് നാളിലെ ആ വലിയ സംഭ്രമം, വലിയ പേടി അവരെ വ്യസനിപ്പിക്കുകയില്ല, ദുഃഖിപ്പിക്കുകയില്ല. മാത്രമല്ല, മലക്കുകൾ അവരെ എതിരേൽക്കും. എന്തു പറഞ്ഞുകൊണ്ടാ സ്വാഗതം ചെയ്യുന്നത്? ഹാദാ യൗമുക്കും, ഇത് നിങ്ങളെ ദിവസമാണ്. അല്ലദീ കുന്തും തുഅദൂൻ, നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നതായ, നിങ്ങളോടല്ല വാഗ്ദാനം ചെയ്ത, നിങ്ങളുടെ ദിവസമാണ് പോന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മലക്കുകൾ അവരെ സ്വാഗതം ചെയ്ത് വെൽക്കം ചെയ്യും എന്ന് സൂറത്ത് അംബിയായിലെ 103-ാമത്തെ വചനം. ഇതൊക്കെ നിങ്ങൾ പോയിട്ട് നോക്കണം കേട്ടോ, വെറുതെ കുറിപ്പുണ്ടാക്കി പോയാ പോരാ. ഇതിന്റെ പരിഭാഷ നോക്കി നിങ്ങളത് ഉറപ്പുവരുത്തണം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ. ഇനി അടുത്തത് വലാ തഹസനു, നിങ്ങൾ വ്യസനിക്കേണ്ടതില്ല എന്ന് പറഞ്ഞല്ലോ, അതെന്താ? ഐ വലാ യഹ്സനു അലാ മാ ഖലഫു മിനൽ അംവാലി വല്ല ഔലാ, ഇവിടെ അവർ വിട്ടേച്ചു പോകുന്ന സമ്പത്തുക്കൾ, സന്താനങ്ങൾ, തന്റെ വീട്, സൗകര്യം, ഓ ഇതൊക്കെ ഞാൻ വിട്ടുപോവാണല്ലോ, എന്തോ ഒരു നല്ല കിടക്കയിൽ എ സി ഇട്ടിട്ട് പുതപ്പും പുതച്ച് എന്റെ കുട്ടികളും മക്കളുമായിട്ട് ഇങ്ങനെ, ഇതൊക്കെ ഞാൻ വിട്ടുപോവാണല്ലോ. ദുനിയാവിൽ എന്തൊക്കെ നിങ്ങൾ നേടിയിട്ടതൊക്കെ വിട്ടുപോകണമെങ്കിലും അതിനെപ്പറ്റി വിഷമിക്കേണ്ടതില്ല എന്നാ വന്ന്, അതിനെപ്പറ്റി നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. കണ്ടോ, അപ്പൊ വരാൻ പോണതിനെ പറ്റി നിങ്ങൾ പേടിക്കും വേണ്ട, വിട്ടുപോണതിനെ പറ്റി നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട. എന്താ സന്തോഷ വാർത്ത മലക്കള്? അല്ലാ തഖാഫു വലാ തഹസൻ. അല്ലാ തഖാഫു എന്താ ഉദ്ദേശം? ആ മരണത്തെയോ മരണാനന്തരമുള്ള ഖബറിലെ അനുഭവങ്ങളെ പറ്റിയോ ആഖിറത്തിനെ പറ്റിയോ പേടിക്കണ്ട. വലാ തഹസൻ എന്ന് പറഞ്ഞാലോ, ഇവിടെ നിങ്ങൾ വിട്ടുപോകുന്നതിനെ പറ്റി. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, ഈ കൂട്ടുകുടുംബങ്ങളെല്ലാവരെയും നടുവില്, മോല് മോള്, വീട്, സൗകര്യങ്ങള്, ആദരിക്കാനും അംഗീകരിക്കാനും ആളുകള്, ഇങ്ങനെയൊക്കെ സുഖസുന്ദരമായി എന്നിട്ട് പോയി കിടക്കാൻ പോണത് മണ്ണിലാ പോയി കിടക്കാൻ പോണത്. ഒന്നും പേടിക്കണ്ട, ഇവിടെ വിട്ടുപോണതിനെ പറ്റി ഒരു വ്യസനവും നിങ്ങൾക്ക് വേണ്ടതില്ല. മാത്രല്ല, അടുത്ത ഓഫറാ വീണ്ടും, വാബിശൂബിൽ ജന്ന, സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. അണ്ടോ,
അല്ലത്തി കുന്തും തുഅദു, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. അതിന് ഉലമാക്കൾ ഉദാഹരണം, ഫഇന്നഹാ ഖദ് വജബത്തിലേക്കും, അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. മരിക്കാൻ നേരത്ത് കിട്ടുന്ന സന്തോഷ വാർത്തകൾ ആലോചിക്കുന്നത് എന്താ, അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. വസബത്ത്, അത് ഉറപ്പ് സ്ഥിരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വഖാന വഅദുല്ലാഹി മഫൂല, തഫ്സീർ സഅദിൽ കൊടുത്തർത്ഥത, അള്ളാഹുവിന്റെ വാഗ്ദാനം അത് നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. അതിൽ ഒറ്റ കളങ്കമല്ല. അതുകൊണ്ട് സ്വർഗം നിങ്ങൾക്ക് ഉറപ്പായി, നിങ്ങൾ പേടിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ, ഈ ഭൗതിക ജീവിതത്തിലും ആഖിറത്തിലെ ജീവിതത്തിലും ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ്. ആരാ പറയണേ? മലക്കൾ എങ്ങനെ മിത്രാകുന്നത്? മലക്കൾ ഈ ലോകത്തെ നമ്മളെ മിത്രങ്ങളാണ്. മലക്കളിലുള്ള വിശ്വാസം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കണം, മലക്കളുടെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ ഹഫലത്തിന്റെ മലക്കളുണ്ട്. എന്താ ഹഫലത്തിന്റെ മലക്കള്? ഹാഫിലിന്റെ ജമാണ് ഹഫലത്ത്. ഹഫലാന്ന് എന്താ അർത്ഥം? കാത്തു, കാത്തു സംരക്ഷിച്ചു അല്ലേ. ഹഫലത്തിന്റെ മലക്കളെ പറ്റി സൂറത്ത് റഅദിലെ 11-ാമത്തെ ആയത്താണെന്ന എന്റെ ഓർമ്മ. ലഹു മുഅഖിബാത്തു മിൻ ബൈനി യദൈഹി വ മിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാ, ഒന്നിന് പിറകെ ഒന്നായി വന്നു പോകുന്ന മലക്കുകളുടെ കൂട്ടമുണ്ട് മനുഷ്യന്, അവർ അവനെ സംരക്ഷിക്കുന്നു, മലക്കുകൾ നമ്മളെ കാക്കുന്നു. മിൻ അംരില്ലാ, അള്ളാന്റെ കൽപ്പന അനുസരിച്ച്, ഇടത്തും വലത്തും മുന്നിലും പിന്നിലും നമുക്ക് എന്ത് പ്രയാസങ്ങൾ വന്നാലും അതിനെയൊക്കെ തടുത്തുകൊണ്ട് പ്രയാസ ഘട്ടങ്ങളിൽ അവർ നമ്മക്കാക്കുന്നു. ഇത് നമ്മൾ വിശ്വസിക്കണം. ഹഫലത്തിന്റെ മലക്കള്, ഇപ്പോ ഇതിന്റെ തഫ്സീർ പരിഭാഷ നിങ്ങൾ അമാനി മൗലവിന്റെ തഫ്സീർ നോക്കി അതിൽ നിന്ന് കാണാൻ സാധിക്കും. 11 സാബ്, നിർത്താൻ ശ്രദ്ധിക്കാം. ആ എന്റെ മൊബൈൽ ഉണ്ട്. ഇത് നമ്മുടെ ഈ ജിന്നി ശൈത്താൻ കാലത്ത് നമ്മൾ ആളുകളോട് ഒരുപാട് പറഞ്ഞ ആയത്താണ്. ഇതിപ്പോ വിശ്വസിക്കണ്ടല്ലോ. അത് ഇവര് പറഞ്ഞ അർത്ഥത്തിലുള്ള ആ ഭൗതികതന്റെ അപ്പുറത്തുള്ള കാവലാണ് ഇത്. നമ്മൾ നോക്കിയാൽ കാണുന്ന കാവലാണോ? അല്ലല്ലോ. യൂസഫ് കഴിഞ്ഞിട്ടാണ് റായത്. അതെന്നെ 11 എന്റെ ഓർമ്മ തെറ്റല്ല. അൽഹംദുലില്ലാ. له معقبات من بين يديه ومن خلفه يحفظونه من امر الله. ഇത് സൂറത്ത് അർറഅദ്. റഅദ് എത്രാമത്തെ സൂറത്താണെന്ന് അറിയോ? 13. ഇനി അതിൽ കറിഞ്ഞൂടാ, ഞാൻ അതിൽ വളരെ പറയില്ല. ആ ശരി, ആ സൂറത്തിൽ 11-ാമത്തെ ആയത്തിൽ അതിൽ പറയാണ് മലക്കുകൾ അവരെ സംരക്ഷിക്കും അള്ളാന്റെ കൽപ്പന അനുസരിച്ച്. അപ്പൊ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് യഥാർത്ഥ മലക്കുകളാണ്. അപ്പൊ അത് അമാനുവലിന്റെ പരിഭാഷയിൽ പറയുന്നുണ്ട്, ഒരു മൃഗം നിങ്ങളെ കുത്താൻ വരികയോ, ഒരു മതിൽ നിങ്ങളെ നേരെ വീഴുകയോ, ഒരു തീ നിങ്ങളെ കുത്താൻ വരികയോ, ഒരു പാമ്പ് കടിക്കാൻ വരികയോ, ഒരു ജിന്ന് നിങ്ങളെ പിടിക്കാൻ വരികയോ ചെയ്താൽ മലക്ക് പ്രൊട്ടക്ട് ചെയ്യും. മനസ്സിലായില്ലേ? ഇവിടെ ചില ആളുകൾ ചോദിക്കേണ്ടത്, അങ്ങനെ ജിന്നിന് മനുഷ്യനെ ഉപദ്രവിക്കാനും മനുഷ്യനെ ദേഹത്ത് കയറാനൊക്കെ കഴിവുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടെ നടക്കുവോ? നമ്മളൊക്കെ വീതിക്കളിയില്ലേ? ജിന്ന് ചെയ്താൽ ചെയ്താനെ നിസ്കരിക്കാൻ വരുമ്പോ കാലത്ത് വീഴ്ത്തൂലേ? പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ പോയാൽ കുട്ടിന് തൊട്ടിലിരുന്ന് ഉള്ളൂലേ? നമ്മൾ തേജിന് നീക്കുമ്പോ മാന്തൂലേ? അപ്പൊ മലക്കിന് ഇത്ര കഴിവുണ്ടെങ്കിൽ, അല്ല ജിന്നിന് ഇത്ര കഴിവുണ്ടെങ്കിൽ മൂമിനീങ്ങൾക്കൂടെ ജീവിക്കാൻ പറ്റും. എന്താ ഈ പറയണത്? ജിന്ന് ചെയ്താന്മാർക്ക് പല കഴിവുകളുണ്ട്, പക്ഷേ ആ കഴിവൊക്കെ അവിടെ നടത്തൂല. കാരണം അതിന് ബദലായിട്ടുള്ള മലക്കിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെയ്താന്മാർക്ക് ബദൽ ശക്തിയാണ് ഇത്, മലക്കൾ. അപ്പോ ശൈത്താന്റെ ഉപദ്രവത്തിന് മനുഷ്യരെ തടക്കുന്ന ആരാ? മലക്കൾ. മലക്കിലൂടെയാണ് അന്ന് നമ്മളെ സംരക്ഷിക്കുന്നത്. അങ്ങനെ മലക്കിലൂടെയുള്ള സംരക്ഷണം കിട്ടണമെങ്കിൽ അന്നാനോട് നമ്മൾ പ്രാർത്ഥിക്കണം, ദ്വാദിക്കരോട് വേണം, ഖുർആൻ പാരായണം വേണം. അപ്പൊ മലക്കൾ നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവും. അതിനൊക്കെ വൃത്തി നമ്മള് തമ്മാടികളെയും താന്തോന്നികളെയും കൂടെ പോയി വൃത്തിയുണ്ടായ അപ്പോ മലക്കളകുന്നു, മലക്കളുടെ പ്രൊട്ടക്ഷൻ കുറയും. മനസ്സിലായില്ലേ? അപ്പൊ മലക്കളുടെ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുന്നത് നമ്മൾ ധീര ഉറച്ചു നിൽക്കുമ്പോഴാണ്. അതാണ് നിങ്ങളെ മിത്രങ്ങൾ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. ഈ ദുനിയാവിൽ ഞങ്ങൾ നിങ്ങളെ മിത്രങ്ങളാണ്. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ. മാത്രമല്ല, നല്ല കാര്യങ്ങൾക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു മലക്ക് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. രണ്ട് കരീനുണ്ട്. എന്താ കരീൻ? വിട്ടുപിരിയാത്ത കൂട്ടുകാരൻ. ജനിച്ച് വീണത് മുതൽ മരിച്ച് പിരിയുന്നത് വരെ ഒട്ടി നിൽക്കും, പോകുന്നല്ല. ഇനി എന്താ പറയാ? കരീൻ,
വിട്ടുപിരിയാത്ത കൂട്ടുകാരൻ. ഒരാൾ ജനിക്കുമ്പോൾ ഫ്രീ ആയിട്ട് അള്ളാഹു ഒരു മലക്കിനെ ഒരു ജിന്നിനെ കൊടുത്തു ഓന്റെ ഒപ്പം. മനസ്സിലായില്ലേ? നിങ്ങളിൽ ഒരാളും തന്നെ ഇല്ല രണ്ട് കരീനുകൾ ഏൽപ്പിക്കപ്പെടാത്തതായിട്ട്. ശൈത്താനിൽപ്പെട്ട അഥവാ ജിന്നിൽപ്പെട്ട ഒരു കരീൻ, അത് ശൈത്താനാണ്. മറ്റത് മലക്കിൽപ്പെട്ട ഒരു കരീൻ. ഈ മലക്കിൽപ്പെട്ട കരീൻ നല്ല കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും, മറ്റോനോ ചീത്ത കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചീത്ത കാര്യങ്ങൾ ചെയ്യാനും ചെയ്ത ചീത്ത കാര്യങ്ങളെ ന്യായീകരിക്കാനും ഒക്കെ. ഒന്നും ചേരായിരിക്കും, ഉറക്കം വരും. അങ്ങനെ പ്രേരിപ്പിക്കുന്ന ശൈത്താനുണ്ട്, അതോടൊപ്പം അതിനെ പ്രതിരോധിക്കുന്ന നല്ലതിൽ പ്രേരിപ്പിക്കുന്ന മലക്കുണ്ട്. ഇതിന്റെ നടുവിലാ നമ്മള്. നമ്മുടെ ആരും പെണ്ണുകൊണ്ടു അപ്പൊ അത് ജെന്നിന്റെ വകയാണ്. പള്ളി എടുക്കുന്ന ബാങ്കി എടുക്കുന്നപ്പോ അതാരൊക്കെ മലക്കിന്റെ വകയാണ്. മനസ്സിലായില്ലേ? അപ്പോ നല്ല കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കല് കരീൻ. ഏത് കരീന? മലക്കിൽപ്പെട്ട കരീൻ. ചീത്ത കാര്യങ്ങൾ പ്രേരിപ്പിക്കല്, ഇത് രണ്ടും നമ്മൾ ഉള്ളിലുണ്ടാകുന്ന പ്രേരണയാണ്. അതിന്റെ അടിയിൽ നമ്മള് ചീത്താന്റെ കരീന്റെ ഒപ്പം പോണോ മലക്കിന്റെ കരീനോ, ഇതാണ് നമ്മുടെ പരീക്ഷണം. ഇതിൽ കിടന്ന് കളിക്കുക നമ്മള്, അതാ പരീക്ഷണം. മനസ്സിലെ? ഇത് പറഞ്ഞപ്പോ എല്ലാവർക്കും തന്നെ ചീത്താനപ്പെട്ട കരീൻ തന്നെ നബിനോട് ആശ്വാസിക്കുന്നവർക്കുണ്ട്, എനിക്കുണ്ട്, നബിക്കുണ്ട്. പക്ഷെ എന്റെ കരീന്റെ ഒരു വിശേഷം ഉണ്ട്. എന്താ വിശേഷം? അതെനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ എന്നോട് ഇന്ന് നല്ലതല്ലാതെ കൽപ്പിക്കുക. നബിക്ക് മാത്രമുള്ള സ്പെഷ്യലാ, നമ്മളെ ആരും കനി കീഴ്പ്പെട്ടിട്ടില്ല. മോപ്പളും നമ്മളെ സ്ലീപ്പായി കൊണ്ടേയിരിക്കും, മരിക്കും വരെ പിരിയും. മനസ്സിലായില്ലേ? അതാണ് മാത്രല്ല കരീനഹു ഹാദാമാലയ്യ അത്തിന്നുണ്ട്. കരീനാണ് നമ്മളെ കൂട്ടിക്കൊണ്ടേ അള്ളാന്റെ സഹസരോട് ഏൽപ്പിച്ചതാ, ഇന്ന് ഏൽപ്പിച്ചതാ. മനസ്സിലായില്ലേ? സൂറത്ത് ഖാഫില് പറയുന്നു. അപ്പൊ ആ കരീൻ, അത് നമുക്ക് മലക്കിൽപ്പെട്ട കരീൻ നല്ല കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കും. പിന്നെ മലക്കുകൾ മൊത്തത്തിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഇസ്തിഗ്ഫാർ നടത്തുന്നതിലുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഹദീസിലുണ്ട്. പിന്നെ നല്ല കാര്യങ്ങൾക്കൊക്കെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരു ഇൽമിന്റെ മജ്‌ലിസാണോ അവരോട് വന്നിരിക്കും അല്ലേ? താലിബുൽ ഇൽമിന് മലക്കുകൾ ചിറക് താഴ്ത്തി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൽമിന്റെ മജ്‌ലിസിൽ അവർ വട്ടമിട്ട് വലയം ചെയ്തു വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല കാര്യങ്ങൾക്കൊക്കെ മലക്കുകളുടെ സപ്പോർട്ട് നമുക്കുണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഈ ദുനിയാവിൽ മിത്രങ്ങളാവുക എന്നതിന്റെ ഉദ്ദേശം. ഇനി ആഹ്റത്തിൽ മിത്രങ്ങളാവുക എന്ന് പറഞ്ഞാലോ, ആഹ്റം എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചാൽ അയാൾ ആഹ്റം തുടങ്ങിക്കഴിഞ്ഞു. മൻ മാ തഫഖദ ഖാമത്ത് ഖിയാമത്ത് ഹൂന്നുണ്ട് റിവായത്ത്. അത് മർഫുവായ ഹദീസാണോ അല്ലെങ്കിൽ ചർക്കുണ്ട്, എന്തായാലും അത് പൊതു തത്വമാണ്. മൻ മാത്ത ഫഖദ് ഖാമത്ത് ഖിയാമത്ത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ഖിയാമം സ്റ്റാർട്ടായി. മനസ്സിലായില്ലേ? ഖിയാമത്തിന്റെ മാത്രല്ല ഖബറിനെ പറ്റി പറഞ്ഞാൽ അവനു മനാജിരി ആഹ്റാണ്. എന്താർത്ഥം? ആഹ്റത്തിലേക്കുള്ള താവളത്തിലെ ഒന്നാമത്തെ താവളം, ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പൊ ആഹ്റത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ഹദീസ് കൊണ്ട് വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് ആഹ്റത്തിൽ അവൻ മലക്കുകൾ നമ്മുടെ മിത്രങ്ങളാകുന്ന എങ്ങനെ? ഖബറിലും ഖിയാമത്തിലും പ്രയാസഘട്ടങ്ങളിലും ഭയപ്പാടുള്ള സമയത്തുമൊക്കെ നമുക്ക് നമ്മളെ ഉറപ്പിച്ചു നിർത്തും ആര്? മലക്കുകൾ അല്ലേ? മലക്കുകളോട് ചോദ്യം ചോദിച്ചിട്ട് ഖബറിന് ശരിക്കും ഉത്തരം പറഞ്ഞാൽ നംഖ നൗമത്തിൽ അറൂസ്, പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ സുഖമായി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് മലക്കുകൾ പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അവർ നമ്മുടെ മിത്രങ്ങളായി അല്ലേ? പിന്നീട് അങ്ങോട്ട് ഏത് സന്ദർഭത്തിലും പ്രയാസഘട്ടങ്ങളിലൊക്കെ നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്നത് ആരാണ്? മലക്കുകളാണ്. സ്വർഗവാതിലുകൾ തുറന്നു തന്ന് വന്നാട്ടെ ഇരുന്നാട്ടെ എന്ന് പറഞ്ഞ ആശംസകളോട് നമ്മൾ എതിരേൽക്കുന്നത് ആരാ? മലക്കുകള. ആരാണ് ആ സ്വർഗവാതിലുകൾക്ക് കാവൽ നിൽക്കുന്നത്? മലക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് മലക്കുകൾ ആഹ്റത്തിൽ നമ്മുടെ മിത്രങ്ങളാണ്, ഈ ദുനിയാവിലും നമ്മുടെ മിത്രങ്ങളാണ്. അപ്പോ ആവശ്യരൂപിൽ ജന്നത്തിലെത്തിയ കുന്തും തുവാദൂൻ എന്ന് കഴിഞ്ഞിട്ട് നഹനു ഔലിയാഉകും ഫി ദുനിയാ വഫിൽ ആഖിറ, പിന്നെന്താ പറഞ്ഞത്? വലകും ഫീഹാ മാ തഷ്തഹി അൻഫുസുകും, അവിടെ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ എന്തൊന്ന് കൊതിച്ചുവോ അതൊക്കെ കിട്ടും. ആഗ്രഹിച്ച തന്നെ കിട്ടും. സ്വർഗത്തിലെ അവസ്ഥ അതാണ്, ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്ന സ്ഥലം അതാണ് സ്വർഗം. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുകും, സ്വർഗത്തിൽ അല്ലാഹു ഒരുക്കി വെച്ചതിനെ പറ്റി ഒരു ഹദീസ് ഉണ്ടല്ലോ, വലാ തഅലമു നഫ്സും മാ ഉഫിയ ലഹും മിൻ ഖുറത്തി അയ്ൻ, കൺകുളിർമയായിക്കൊണ്ട് അവർക്ക് വേണ്ടി ഗോപ്യമാക്കി വെട്ടപ്പെട്ടത് അവർക്കറിയില്ല. അതിന് വേറെ ഹദീസിൽ കാണാം, മാലാ ഐനു റാത്ത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനു സമിഅത്, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, വലാ ഖത്റ അലാ ഖൽബി ബശർ,
ഒരു മനുഷ്യന്റെയും ചിന്തയിൽ വന്നിട്ടില്ലാത്ത, മനുഷ്യന് മനസ്സിൽ ഭാവിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് പരലോകത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു അതിലേക്ക് നമ്മളെല്ലാവരും എത്തിക്കട്ടെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് വേണോ അതുങ്ങൾ കിട്ടും. വലക്കും ഫിഹാ മാ തദഉൻ, വേണ്ടത് അങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ മതി. നിങ്ങളുടെ ഡിമാൻഡ് എന്താണ് അതൊക്കെ അവിടെ കിട്ടും. ഒന്നുമില്ല, നിങ്ങൾ എന്താവശ്യപ്പെടുന്നു അതൊക്കെ കിട്ടും, നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു അതൊക്കെ കിട്ടും. അങ്ങനെയുള്ളൊരു സ്ഥലം സ്വർഗം. ആ സ്വർഗത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോണത്. നുസുലൻ മിൻ ഗഫൂരിർ റഹീം, കാരുണ്യവാനും അതിയായി പൊറുക്കുന്നവനുമായ റബ്ബിൽ നിന്നുള്ള സൽക്കാരം അത്രയത്. നിങ്ങൾക്കുള്ളൊരു വിരുന്നാണത്. സഅദി സസ്യ സഅദിൽ കാണാം, ഈ ഹാദ തബാബുൽ ജലീൽ വൻ നഈമുൽ മുഖീം നുസുലുൻ വദിയാഫത്തുൻ മിൻ ഗഫൂരിൻ. അണ്ടോ, ഈ എന്നെന്നും നിലനിൽക്കുന്ന ഈ അനുഗ്രഹങ്ങളും പറഞ്ഞാലൊതുങ്ങാത്ത ഈ മഹത്തായ പ്രതിഫലവും ഒക്കെ നിങ്ങൾക്കുള്ള സൽക്കാരവും നിങ്ങൾക്കുള്ളൊരു വിരുന്നുമാകുന്നു. ഗഫൂറായ റബ്ബിൽ നിന്നുള്ള വിരുന്ന്. ഗഫറ ലകും സയ്യിആത്ത്, അവൻ നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. റഹീമുൻ, മാത്രമല്ല അവൻ നിങ്ങളോട് കാരുണ്യമുള്ളവനാണ്. ഹൈസു വഫഖക്കും ലിഫഇലിൽ ഹസനാത്തി, നിങ്ങൾക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവൻ തൗഫീഖ് നൽകി. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പൂതി ഉണ്ടായതുകൊണ്ട് മാത്രമേ, അതിന് തൗഫീഖ് കൂടി വേണം. അള്ളാഹുവിന്റെ സഹായം, പഴയ മലയാളത്തിൽ പറയും ഉദവി. ഏ റബ്ബിന്റെ ഉദവി ഉണ്ടെങ്കിൽ, ഉദവി എന്നെന്താ അർത്ഥം? സഹായം. ഉദവി, ഉദവി സമയ മലയാളത്തിൽ പടി പറയും. ഉദവിയാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളുമായി ചെറിയ വേണ്ടി വാപ്പ മലേഷ്യ നീന്താൻ അങ്ങനെയാ കത്ത് ചെയ്തുകൊണ്ടൊക്കെ. ഉദവി എന്നാലാ. അപ്പൊ തൗഫീഖിനും പഴയ മലയാളത്തിൽ പറയാ അള്ളാന്റെ തൗഫീഖ്. അപ്പൊ ഹസനാത്തുകൾ ചെയ്യാൻ വേണ്ടി അള്ളാന്റെ തൗഫീഖ് ഉണ്ടാവുകയും ചെയ്തു. സുമ്മ കബിലഹാമിക്കും, പിന്നെ അവൻ നിങ്ങളിൽ നിന്ന് ആ ഹസനാത്ത് സ്വീകരിക്കുകയും ചെയ്തു. അതൊക്കെ സ്വീകരിക്കണ്ടേ നമ്മളെ അമലുകള്. ഇപ്പൊ നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ശിക്ഷ അവൻ നിങ്ങൾ നീക്കിയിരിക്കുന്നു അവന്റെ മഗ്ഫിറത്ത് കൊണ്ട്. എങ്ങനെയാലും നമ്മളെ അമലുകൊണ്ട് മാത്രം നമ്മൾ നരകത്തിന് രക്ഷപ്പെടും, സ്വർഗത്ത് പ്രവേശിക്കില്ല. അത് ഹദീസിൽ പറയുന്നുണ്ട് അല്ലെ. അള്ളാഹു അവന്റെ കാര്യം കൊണ്ട് പൊതിഞ്ഞാലല്ലാതെ മുഹമ്മദ് നബി പറയാം, എനിക്ക് പോലും സ്വർഗത്ത് കടക്കാൻ കഴിയില്ല അമലുകൊണ്ട്. പിന്നെ നമ്മളെ കാര്യം പറയണം അല്ലേ. അപ്പൊ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കൊണ്ടാണ് നമ്മൾ പേടിച്ച ശിക്ഷ അവൻ ഇല്ലാതാക്കിയത്. വബി റഹ്മത്തിഹി അനാലക്കുമുൽ മത്ലൂബ്, അവന്റെ റഹ്മത്ത് കൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സ്വർഗം അവൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് നിങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അതാണ് വലക്കും ഫിഹാ മാ തസ്തഹി അൻഫുസുക്കും വലക്കും ഫിഹാ മാ തദഉൻ നുസുലൻ മിൻ ഗഫൂരിർ റഹീം എന്നതിന്റെ തഫ്സീർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്കും സുഹൃത്തുക്കളെ, ഇസ്തിഖാമത്തിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള എന്ത് വലിയ പ്രതിഫലമാണ്. എന്തുകൊണ്ടാണ് ഇസ്തിഖാമത്തൊക്കെ പ്രയാസമുള്ള പണിയാ? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് ദീനിൽ നിന്നും നമ്മളെ നാം അറിയാതെ തെറ്റിക്കുന്ന നിരവധി ഫിത്നകളും പ്രലോഭനങ്ങളും നിറഞ്ഞ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ദീനിൽ ജീവിക്കുന്നത് ഭയങ്കര പരീക്ഷണം ഉണ്ടാവും. സാമ്പത്തിക രംഗത്ത് പരീക്ഷണമാണ്. സമ്പാദിക്കാൻ നോക്കുമ്പോ അത് ഹറാം, ഇത് ഹറാം, അങ്ങോട്ട് പോയിക്കൂടാ, അങ്ങോട്ട് പോയിക്കൂടാ അല്ലേ. മാത്രം നമ്മളൊരു ജയിലു പോലെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് ദുനിയാസിജുനുൽ മുഅ്മിൻ പഠിച്ചിട്ടില്ല ഹദീസ്? എന്താ അർത്ഥം? ദുനിയാവ് സത്യവിശ്വാസിയുടെ ജയിലാണ്, പ്രിസൺ അല്ലേ. പിന്നെയോ ബാക്കിയെന്താ? ജന്നത്തുൽ കാഫിർ, കാഫിറിന്റെ സ്വർഗാണ്. സ്വർഗത്തിൽ എന്തും എങ്ങനെയാവാം, ഒരു വിലക്കുകളും ഇല്ല. അവനെന്താ പോ, കള്ളുടിക്കാൻ കള്ളുടിക്ക, ജ്യൂസ് കുടിക്കാൻ ജ്യൂസ് കുടിക്ക അല്ലേ. ഭാര്യയിരുന്ന് ഭാര്യ ബന്ധപ്പെടാം, അയൽവാസി പെണ്ണിട്ടാണ് കോളേജ് ബന്ധപ്പെടാം, വേശിനെട്ടാണ്, ഒരു പ്രശ്നമല്ല. എന്തിനോ എല്ലാം ഇഷ്ടം പോലെ, എന്തും തിന്നാൻ പാടില്ലാത്തില്ല, കുടിക്കാൻ പാടില്ലാത്തില്ല. അതാണ് അവന്റെ അവസ്ഥ, കാഫിറിന്റെ അവസ്ഥ. മുഅ്മിനാണെങ്കിലോ അത് പാടില്ല, ഇത് പാടില്ല, അത് ഹറാം, ഇത് ഹറാം, അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ വലത്തുനിന്ന് ഈ പിശാചി വലിക്കും, ഇടത്ത് നിന്ന് ഈ പിശാചി വലിക്കും, വലത് കാണിച്ച് മോഹിപ്പിക്കും, ഇതിന്റെ ഇടയിൽ പിടിച്ചു നിൽക്കണം അല്ലേ. അതാണ് നമ്മുടെ പരീക്ഷണം അല്ലേ. അപ്പൊ അങ്ങനെയുള്ള പ്രകോപനങ്ങളും ഫിത്നകളും നിറഞ്ഞ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇസ്തിഖാമത്തിനുള്ള ബോധപൂർവമായ പരിശ്രമം നമ്മുടെ ഭാഗത്തില്ലേ, നമ്മൾ ആരും തീരുമാനിച്ചുകൂല, വ്യതിചലിക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ ഇസ്തിഖാമത്തിനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടോ ഇല്ലേ എന്നാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ സ്വയം ആലോചിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ചപ്പോ ദീനീ രംഗത്ത് അനുദിനമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ശുബ്ഹാത്തുകള്, ഷഹവാത്തുകള്, രണ്ട് ഫിത്നകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഉമ്മത്തിന് മേൽ ഭയപ്പെട്ടത്. ഒന്ന് ശുബ്ഹാത്തുകൾ കൊണ്ടുള്ള ഫിത്ന. എന്താ ശുബ്ഹാത്ത്? ആശയക്കുഴപ്പങ്ങൾ അല്ലേ. ദീനീ വിഷയങ്ങളിൽ എല്ലാ ആശയക്കുഴപ്പങ്ങൾ ചെയ്താൻ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. സത്യവും അസത്യവും കൂട്ടിക്കലർത്തി സത്യത്തെ മറച്ചു വെക്കുന്ന ഫിത്തന അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ശുഭഹത്തുകൾ പലതും ഉണ്ടാവും. ശുഭഹത്തു നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അതിന് ഇൽമല്ലാത്ത മറ്റൊരു മാർഗമല്ല. ഇൽമും ഉലമാക്കളുമായി ബന്ധപ്പെടല്ലാതെ ശുഭഹത്തു നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗമല്ല. അതുപോലെ തന്നെ ശഹവാത്തുകൾ, നമ്മുടെ ദേഹേച്ഛകൾ, നമ്മുടെ ദേഹത്തിന്റെ താല്പര്യങ്ങൾ, മനുഷ്യന്റെ ദേഹേച്ഛകൾക്കനുസരിച്ച് ഒരുപാട് ഒരുപാട് സംഗതികൾ ഈ ദുനിയാവിലുണ്ട് അല്ലേ. മനുഷ്യ ദേഹേച്ഛക്ക് ശമനം നൽകുന്ന, ഹവൻ നഫ്സിന് തൃപ്തി നൽകുന്ന ഒരുപാട് സംഗതികൾ ഈ ലോകത്തുണ്ട്. അപ്പൊ ശുബഹാത്തുകളും ശഹവാത്തുകളും ഇത് രണ്ടും അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദീനിയായ ശുബഹാത്തുകളും മനുഷ്യന്റെ ദൗർബല്യമായ ശഹവാത്തുകളും. ഇത് കാരണം ദീൻ ഇന്ന് ഉമ്മത്തിൽ ഗരീബായി കൊണ്ടിരിക്കുകയാണ് അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവസാന കാലത്ത് ദീനിന്റെ അവസ്ഥ മനസ്സിലാം, ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദ ഫതൂബാ ലിൽഗുറബ. നമ്മൾ പഠിക്കേണ്ട ഹദീസാണ്, സലഫികൾക്ക് എല്ലാവർക്കും മനപ്പാടുണ്ടാകേണ്ട ഹദീസാണ്. പറഞ്ഞാട്ടെ, ബദ അൽ ഇസ്ലാമു ഗരീബൻ എന്താ അർത്ഥം? ഇസ്ലാം ആരംഭിച്ചത് അപരിചിതനെ പോലെയാണ്. വസയഊദു ഗരീബൻ കമാ ബദ, ആരംഭിച്ചതുപോലെ തന്നെ ഗരീബായിട്ട് അത് മടങ്ങിപ്പോകും. ആ ആരംഭിച്ച അപരിചിതാവസ്ഥയിലേക്ക് അത് വീണ്ടും റിട്ടേണോ തിരിച്ചു പോകും. ഫതൂബാലിൽ ഖുറബ, അപ്പോൾ ആ ദീനിനെ ഉൾക്കൊണ്ടവർക്ക് അവർക്കാകുന്നു സ്വർഗം. ഫതൂബാലിൽ ഖുറബ, അപ്പൊ അങ്ങനെയുള്ള ഖുറബാകളായി നമ്മൾ മാറും, യാതൊരു സംശയമല്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ഖുറബാക്കളാണ്. ശരിക്കും യഥാർത്ഥ ദീൻ ഉൾക്കൊണ്ടവർ ഒറ്റപ്പെട്ടവരും ആളുകൾക്കിടയിൽ അറിയപ്പെടാത്തവരും ഒരു കൊച്ചു സംഘമായി. ഖുറബായിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉനാസു സാലിഹൂന ഫീ ഉനാസി സൂഇൻ കസീർ മൻ യഅസീഹിം അക്തർ മിമ്മ യുതീഉഹു. ഖുറബായിൽ പല വിശദീകരണങ്ങൾ, അതിൽ ഒരു വിശദീകരണം എന്താ, അവരിൽ കുറച്ച് നല്ല മനുഷ്യന്മാർ, ഉനാസുൻ സാലിഹൂന ഫീ ഉനാസി സൂഇൻ, ഉനാസി സൂ എന്ന ദുഷിച്ച മനുഷ്യന്മാർ, കസീർ ധാരാളമായ വൃത്തികെട്ട മനുഷ്യന്മാർക്കിടയിലെ കുറച്ച് നല്ല മനുഷ്യന്മാർ, അവരാണ് ഖുറബാക്കൾ. വൃത്തികെട്ട താൻ തോന്നികളും തമ്മാടികളും തന്നിഷ്ടക്കാരുമായ ആളുകൾക്കിടയിൽ കുറച്ച് ദീൻ മുറുകെ പിടിച്ച മനുഷ്യന്മാർ, മന്യാസിഹിം അഫ്സർ മിമ്മൻ ഉദ്യോഗം, അവരെ എതിർക്കുന്നവരായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. അവരനുസരിക്കുന്നവരെക്കാൾ അവരെ അനുകൂലിക്കുന്നവർ കുറവായിരിക്കും, അവരെ എതിർക്കുന്നവരും പ്രതികൂലിക്കുന്നവരും കൂടുതലായിരിക്കും. അപ്പൊ മഹാഭൂരിപക്ഷം വരുന്ന വൃത്തികെട്ട ജനങ്ങൾക്കിടയിലെ കുറച്ച് നല്ല മനുഷ്യന്മാർ, അവരാണ് കുറവാ. മനസ്സിലായില്ലേ? ആ കുറവാകെ നമ്മളായി മാറുന്നത് ദീൻ തന്നെ ഗരീബ്. യഥാർത്ഥ ദീൻ പറഞ്ഞ ആളുകൾക്കും ഇതെന്താ ഒരു പുതിയ ദീൻ, ഞമ്മളൊന്നും കേട്ടിട്ടില്ലല്ലോ, ഞമ്മളെ ഉപ്പാപ്പമാരും കേട്ടിട്ടില്ലല്ലോ, ഇവിടെ ആർക്കും അറിയില്ലല്ലോ, ഞമ്മൾ ഉസ്താദ് എല്ലാ ഉസ്താദിന്റെ ഉസ്താദ് എന്നുള്ളൊരു പുതിയ ദീനിട്ട് വന്നിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞ ഖുർആനിലും ഹദീസിലുള്ള ദീനാണ്. പക്ഷെ ഇത് കാലങ്ങൾ കഴിഞ്ഞപ്പോ എന്തായി, ആളുകൾ ഇല്ലാതായിപ്പോയി. സുന്നത്തിന് പകരം ബിദ്അത്തും തൗഹീദിന് പകരം ഷിർക്കും ഒക്കെ ഇവിടെ വന്നു. ഈമാന്റെ പകരം കുഫ്റും, അതൊക്കെയാണ് ദീൻ എന്നാണ് ഇപ്പൊ ആളുകൾ എന്തിട്ടുള്ളത്, ധരിച്ചു വെച്ചിട്ടോ? തിരിച്ചു കൊടുത്തോയാൽ കഴിയില്ല. നിങ്ങളെന്താ സുന്നത്ത് ഒഴിവാക്കണമെന്നാ ചോദിക്കുക അല്ലേ? ഖുർആൻ ഓതൽ മരിച്ചിടത്തോതി നല്ലതല്ലേ? മയ്യത്തുണ്ടോ ദിക്ര ചെന്നൽ ദിക്ര നല്ലതല്ലേ? മരിച്ച വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ നല്ലതല്ലേ? ഇതൊക്കെ എതിർക്ക് ഈ സുന്നത്തൊക്കെ ഇല്ലാതാക്കുക നിങ്ങൾ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ദീൻ നേരെ തല തിരിഞ്ഞുപോയി കണ്ടോ, ഖുറബാക്കള അവസ്ഥ. അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, ദീൻ ഗരീബായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദീനിൽ ഇസ്തിഖാമത്ത് ഉണ്ടാവുക എന്നത് വളരെ പ്രയാസമുള്ള സംഗതിയാണ്. ബോധപൂർവമായ ശ്രമം നമ്മളെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ നമ്മൾ ദീനിൽ ഉറച്ചിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പഴിച്ചുവെച്ചിട്ടുണ്ടാവും. പഴിച്ചുവില്ലാന്നായിരിക്കും നമ്മളെ വിചാരം, പഴിച്ചുവെച്ചപ്പോൾ നമ്മൾ ഔട്ടായിട്ടുണ്ടാവും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിവായത്തിന്റെ ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യഅതിയാലന്നാസി ജമാനുൻ, ജനങ്ങൾക്കൊരു കാലം വരും, ബാക്കിയെന്താ, അസ്വാബിറു ഫീഹാ ഫീഹിം അലാ ദീനിഹി, അന്ന് അവരെ കൂട്ടത്തിൽ തന്റെ ദീനിൽ ക്ഷമിച്ചു നിൽക്കുന്നവൻ, കൽഖാബിലി അലൽ ജംരി, തീക്കട്ട ഉള്ളം കയ്യിൽ പിടിച്ചവനെ പോലെയായിരിക്കും. തീക്കനൽ ഉള്ളം കയ്യിൽ പിടിച്ചാൽ എത്ര പിടിക്കാൻ പറ്റും? വലിയ പൈസക്ക് വെച്ചാൽ പിടിക്കാൻ പറ്റുമോ? പിടിക്കില്ല, വിട്ടുപോ അറിയാതെ അല്ലേ. അതുപോലെ ദീനിൽ ക്ഷമിച്ചു നിൽക്കുന്നവൻ, അവൻ അറിയാതെ ദീനിൽ നിന്ന് തെറ്റിപ്പോകുന്ന സമ്മർദ്ദങ്ങളും പിടിവലികളും പരീക്ഷണങ്ങളും ഉണ്ടാകും. അങ്ങനത്തെ ഒരു കാലം വരും. അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിലി അലൽ ജംരി, ഖബല ഖാഫ് രണ്ട് പുള്ളിയുള്ള ഖാഫ് പിന്നെ സ്വാദ് ഖാബിലി, കൽ ഖാബിലി
അലൽ ജംരി, ജംബ് എന്ന് പറഞ്ഞാൽ തീക്കത്ത. അപ്പൊ അങ്ങനത്തെ ഒരു കാലം വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവിടേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്തിഖാമത്ത് എന്ന വിഷയം ഇടക്കിടെ കേൾക്കണം. നമ്മൾ പണ്ട് കേട്ട വിഷയമല്ലേ, ഏയ് അവിടുന്ന് കേട്ടല്ലേ, എത്ര പത്തോട്ടും എല്ലാ ദിവസവും കേൾക്കേണ്ട വിഷയം. കാരണം ഇസ്തിഖാമത്ത് ഇല്ലാതാകുന്നതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത തന്നെ. ജനങ്ങൾ ദീനിൽ തെറ്റിപ്പോയിട്ട് പേരിൽ മാത്രം ദീൻ ഉൾക്കൊള്ളുന്ന ആളുകൾ വരും. അതാണ് നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ടത്. കാരണം നമ്മുടെ ദേഹേച്ഛകൾ എന്ന് പറയുന്നത് മാനുഷിക വികാരങ്ങൾ, അത് പലതും ദീനിനെതിരായിരിക്കും. അപ്പൊ ദേഹേച്ഛകൾ കടിമപ്പെടാതെ, മാനുഷിക വികാരങ്ങൾ കടിമപ്പെടാതെ ദീനിൽ ക്ഷമിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. പക്ഷേ ആ പ്രയാസം സഹിച്ചാലേ ദലാലത്തിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ആ പ്രയാസം നമ്മൾ സഹിച്ചേ പറ്റൂ. നമ്മുടെ ശരീരം നമ്മോട് ആവശ്യപ്പെടുന്നത്, നമ്മുടെ വികാരങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത് ദീനെതിരായ കാര്യമാണ്. പക്ഷേ അതിന്റെ പിന്നാലെ നമ്മൾ പോയാലോ നമ്മള് പോവും, നശിച്ചു പോകും. കാലമേറെ ദുഷിച്ച ഈ കാലത്ത് ദീൻ മുറുകെ പിടിക്കുന്നവർ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ സത്യമാണ്, ദീൻ മുറുകെ പിടിക്കുന്ന എല്ലാ രംഗത്തും ദീൻ പാലിക്കുന്ന ആളുകൾ വളരെ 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 കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ആളുകൾ പരസ്യം ഈ ദീനൊന്നും ഇക്കാലത്ത് ഞാൻ മുറുകെ പിടിക്കാൻ പറ്റൂല, അത്രയൊക്കെ മതീന്, ഇതൊക്കെ കഴിക്കുള്ളൂ, ഏ ദീനെ ദീനെ ദീനെ, അതും അത്യാവശ്യം കഴിഞ്ഞ്. അങ്ങനെ ദീൻ മുറുകെ പിടിക്കുന്ന ആളുകള് വളരെ അപൂർവമായി കൊണ്ടിരിക്കുന്ന, ഗരീബായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗങ്ങളെ അന്വേഷിക്കണം, എന്നിട്ട് അവ ക്ഷമയോടെ സ്വീകരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ദീനിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ടാണ് സലഫികൾ എപ്പോഴും വസായിൽ സബാത്ത്, സബാത്തിന്റെ മാർഗങ്ങൾ, ഉറച്ചു നിൽക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇടക്കിടെ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, മനുഷ്യൻ തെറ്റി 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 ചിലപ്പോ മുർത്തദ്ദായിട്ടായിരിക്കും മരിക്കുക. സുബ്ഹാനല്ലാഹ്, കാത്തിരിക്കുമാറാകട്ടെ. മുർത്തദ്ദൻ എന്താ? ദീനിൽ നിന്ന് പുറത്തു പോയ ആള്. ആക്കിബത്ത് നന്നാവാൻ എല്ലാവരും പ്രാർത്ഥിക്കും, അല്ലാഹു എന്റെ അവസാനം നന്നാക്കണേ, എന്റെ ആക്കിബത്ത് നന്നാക്കണേ. മനസ്സിലായില്ലേ? പക്ഷെ ആക്കിബത്ത് നന്നാക്കാൻ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഇസ്തിഖാമത്തിന് വേണ്ടി പരിശ്രമിക്കണം, അപ്പോഴേ ആക്കിബത്ത് നന്നാവുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെ ഇസ്തിഖാമത്തിന് വേണ്ടിയുള്ള പരിശ്രമം, സലഫുകളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അവർക്ക് ഇന്നത്തെ പോലെ ഈ ദീനിന് തെറ്റിക്കുന്ന ഇത്രമാത്രം പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഇല്ല. വസായിൽ സബാത്ത് വളരെ കുറച്ചേ അവർക്ക് ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കാലം മുന്നോട്ട് പോകും തോറും വസായിൽ സബാത്ത്, ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗങ്ങൾ, അത് കൂടുതൽ കൂടുതൽ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിന് ഇന്ന് ഏറെ പ്രസക്തി ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. മനസ്സിലായില്ലേ? നമ്മൾ ഈ ഉറച്ചു നിൽക്കലും ഇളക്കം തട്ടലും ഒക്കെ എവിടുന്നാ തുടങ്ങുന്നത്? കൽബ് എന്നാ തുടങ്ങുന്നത് അല്ലേ? ശരീരത്തിന്റെ ഒരു മാംസമുണ്ടമുണ്ട്, അത് നന്നായി ശരീരം മുഴുവൻ നന്നായി അല്ലേ, അത് തീർത്തില്ലേ? അതേതാണ് അത് ദുഷിക്കുക? ശരീരം മുഴുവൻ ദുഷിച്ചു, കൽബാണ് അല്ലേ? കൽബാണ് സബാത്തിന്റെയും ഇളക്കം തട്ടുന്നതിന്റെയും സ്ഥലം. മനസ്സിലായില്ലേ? അത് ഒന്നാമതായി മനസ്സിലാക്കി വെക്കുന്നത്, അവിടെ ഉറപ്പിച്ചു നിർത്തേണ്ടതും ഇളക്കം തട്ടാതെ കാത്തു സൂക്ഷിക്കേണ്ടതും കൽബിനെയാണ്. എങ്ങനെയാണ് കൽബിനെ നമ്മൾ അങ്ങനെ? കൽബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ അറിയോ? കലബ യഖ്ലിബു, ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്. ഉറച്ചു നിൽക്കുന്ന കൽബ് എന്ന് പറയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ ഖൽബു മിൻ തഖല്ലുബിഹി. കൽബ് എന്ന് പറയാൻ കാരണം അതിന്റെ തഖല്ലുബ് കൊണ്ടാണ്. അതിന്റെ ചാഞ്ചാത്തം അതിന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ? ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്തായാലും എന്നൊക്കെ പറയും. ഉച്ചക്ക് ചോദിച്ചാലോ, ആ പിന്നെ ഞാൻ ആലോചിക്കാം, അങ്ങനെ ഉറച്ചു നിൽക്കണ്ട തോന്നി. വൈകുന്നേരത്തെ ചോദിച്ചാലോ, ഞാൻ രാവിലെ പറഞ്ഞ ശരിയല്ലട്ടോ, അത് മാറ്റിന്റെ വേണ്ടിയാണ്, കുറച്ചുനാളാത്തത്. എന്താ കാരണം? കൽബാണ്, കൽബ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇന്നമാ മസലുൽ ഖൽബി കമതലി ജീശത്തിൻ മുഅല്ലഖത്തിൻ ഫീ അസ്ലി ശജറത്തിൻ, ഒരു മരത്തിന്റെ കെട്ടിൽ കെട്ടിക്കിട്ട ഒരു തൂവലിനെ പോലെയാണ്. ഒരു മരച്ചില്ലയിൽ ഇങ്ങനെ തൂവൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയാൽ എന്താ ഉണ്ടാവുക? യുഖല്ലിബു ഹരിഹു ലഹറൽ ബതൻ, കാറ്റ് അതിനെ മാറ്റിയിട്ട് ഇങ്ങനെ തൂക്കിട്ട് ഇങ്ങനെ പോകും, ഇങ്ങനെ തൂക്കിട്ട് ഇങ്ങനെ പോകും. ഇതുപോലെ മനുഷ്യന്റെ ഹൃദയം നേരെ തകിടം മറിയും, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയി പോകും. അതാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഹദീസ് ഉണ്ട്. സ്വഹീഹാണെന്ന് ഷെയ്ഖ് അൽബാനി സഹീഹുൽ ജാമിഇലെ 2364 നമ്പറായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൽബ് എന്ന് പറഞ്ഞാൽ തഖല്ലുബ് എന്നുണ്ടായതാണ് എന്നും
ഒരു തൂവൽ പോലെ മരത്തിന്റെ ചില്ലയിൽ തൂക്കിയിട്ട, അല്ലെങ്കിൽ മരത്തിന്റെ തണ്ടിൽ, മരത്തിന്റെ കാണ്ടത്തിൽ എത്തിയിട്ട ഒരു തൂവൽ പോലെയാണ് കാറ്റ് അതിനെ മാറ്റിമറിക്കും. അതിന്റെ അകം പുറാക്കും പുറമാകാക്കും. ഇതിന്റെ തൂവലിന് അകം പുറമല്ലേ, പുറം പുറത്താക്കി കെട്ടിയാൽ കാറ്റുന്ന അങ്ങനെ ഇങ്ങനെ നീട്ടും. ഓരോ കാര്യം മനസ്സിൽ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ. തിർമിദി ഇബ്നു മാജിക്ക് റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുക്തിറു അൻ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എന്താ അർത്ഥം? ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എന്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തന്നെ. ഫഖുൽതു യാ റസൂലല്ലാഹ് ആമന്നാ ബിക വബിമാ ജിഅത ബി, അല്ലാഹുവിന്റെ റസൂലെ ഞങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചിരിക്കുന്നു, നിങ്ങൾ എന്തൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ അതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഫഹൽ തഖാഫു അലൈന, എന്നിട്ടും നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ പേടിക്കുകയാണോ? നിങ്ങളിലും നിങ്ങൾ കൊണ്ടുവന്ന കിതാബിലൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, സഹാബികളെ ചോദിക്കണത്, എന്നിട്ടും ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് പേടിയാണോ? ഖാല നഅം, അതെ പേടി തന്നെയാണ്. ഇന്നൽ ഖുലൂബ ബൈന ഉസ്ബുഅയ്നി മിൻ അസാബിഇല്ലാഹ്, മനുഷ്യന്റെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ വിരലുകളിൽപ്പെട്ട രണ്ട് വിരലുകൾക്കിടയിലാണ്. യുഖല്ലിബുഹ കൈഫ യശ, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ അതിനെ മാറ്റിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇസ്തിഖാമത്തിന്റെ ഒന്നാമത്തെ വഴി നമ്മുടെ കൽബിനെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം കൽബിലാണ് പിശാചിന്റെ ദുഷ്പ്രേരണയുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ വഴിതെറ്റിക്കും എന്ന് പ്രഖ്യാപിച്ച ശൈത്താനെ പറ്റി നമുക്ക് നിതാന്ത ജാഗ്രത ഉണ്ടായിരിക്കണം. സൂറത്ത് മുഅ്മിനൂനിലെ 93-ാമത്തെ ആയത്താണ് എന്റെ ഓർമ്മ. അള്ളാഹുവിന്റെ റസൂലിനോട് അല്ലാഹ് പറയാണ്, വഖുൽ റബ്ബി അഊദു ബിക മിൻ ഹംസാതിശ് ശയാത്തീൻ വ അഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. അൽ മുഅ്മിനൂൻ സൂറത്തുൽ മുഅ്മിനൂനിലെ അല്ലാഹു എന്താ പറഞ്ഞത്? നബിയെ പറയുക, 97 ട്ടോ, റബ്ബി അഊദു ബിക മിൻ ഹംസാതിശ് ശയാത്തീൻ, എന്റെ റബ്ബെ പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. വഅഊദു ബിക, ഞാൻ നിന്നോട് വീണ്ടും അഭയം തേടുന്നു. റബ്ബി, എന്റെ റബ്ബെ, അൻ യഹ്ദുറൂൻ, അവർ എന്റെ അടുക്കൽ ഹാജരാകുന്നതിൽ നിന്നും. ഇത് നബിയോടാ പറയാൻ പറയുന്നത്, പിശാചിന്റെ ദുർബോധനത്തിന് രക്ഷപ്പെടാൻ വേണ്ടി എന്നും പ്രാർത്ഥിക്കാൻ ആരോടാ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോടാ പറയുന്നത്. അപ്പൊ നമ്മളെ കാര്യമൊക്കെ എന്തായിരിക്കും? അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധ നമുക്ക് വേണം എന്നാണ് പറയാനുള്ളത്. നമ്മള് ഒരു അബദ്ധവും സംഭവിക്കാത്ത മലക്കിനെ പോലെ ആവുക എന്നല്ല ഇസ്തിഖാമത്തിന്റെ ഉദ്ദേശം. ഇസ്തിഖാമത്തോട് ഒരുപാട് തെറ്റുകളൊക്കെ മനുഷ്യന്മാർക്ക് സംഭവിക്കും, പക്ഷെ തൗബ ചെയ്തും സ്വയം വിചാരണ നടത്തിയും എപ്പോഴും നാം ഇസ്തിഖാമത്തിനെ കുറിച്ച് ചിന്തിക്കുകയും ദീനും തെറ്റിപ്പോകുന്നതിനെ പറ്റി നമ്മൾ ഭയപ്പെടുകയും വേണം. ആ ഭയം ഇല്ലാതെ ഞാനൊക്കെ ഇനിയിപ്പോ തെറ്റിപ്പോയെ, ഞാനൊക്കെ എത്ര കൊല്ലായി തൗഹീദുണ്ട്, ഞാൻ ഇനിയിപ്പോ പേക്ക് പിശാച് ഇന്നെ പിടിക്കുക, പിന്നെ ഞാനാരാ എന്ന വിചാരം ആർക്കും വേണ്ട. ആദം നബിക്ക് എന്തെല്ലാം അള്ളാഹു നിർദ്ദേശം കൊടുത്തിട്ടാ സ്വർഗത്തിലാക്കിയത് അല്ലേ? അതെല്ലാം തെറ്റിച്ചിട്ട് ദുർബോധനം നടത്തിയിട്ട് മൂപ്പരെ ആ കായ തീറ്റിച്ച് ആദമിനി ഹവ്വനി അല്ലേ? അവിടെ അന്ന പറഞ്ഞ കാര്യം, യാബനി ആദം, ആദമിന്റെ മക്കളെ, ലാ യഫ്തിനന്നകും ശൈത്താൻ, പിശാച് നിങ്ങളെ കുഴപ്പത്തിൽ അകപ്പെടുത്താതിരിക്കട്ടെ. കമാ അഖ്രജ അബൂയകും മിനൽ ജന്ന, നിങ്ങളെ രണ്ട് മാതാപിതാക്കളെയും അവൻ സ്വർഗത്തെ പുറത്താക്കിയതുപോലെ. അതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. ഏതാളെയും മനസ്സിലായില്ലേ? എത്ര വലിയ ബുദ്ധിജീവിയാകട്ടെ, പണ്ഡിതനാകട്ടെ, മൗലവിയാകട്ടെ, ദാഹിയാകട്ടെ, ആരെയും ശൈത്താൻ പിടിക്കും. ശൈത്താൻ പിടിക്കൂടെ നമുക്ക് ആർക്കും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എങ്ങനെ പിടിക്കേണ്ടത് എന്ന് അറിയാം. ഓരോരുത്തർക്കും ഓരോ ദൗർബല്യമുണ്ട്, ആ ദൗർബല്യത്തിൽ കൂടി കയറും. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും പിശാചിന്റെ കെണിയിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മള് ഈ വിഷയത്തിൽ പറയാനുണ്ടെങ്കിലും അൽഹംദുലില്ലാ, നമ്മൾ ഇതോടെ ഈ ഒരു മണിക്കൂറോടെ അവസാനിപ്പിക്കുകയാണ്. നമ്മള് സബാത്തിനെ പറ്റി എപ്പോഴും ചിന്തിക്കുകയും ഇസ്തിഖാമത്തിനെ പറ്റി ആലോചിക്കുകയും ഇസ്തിഖാമത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും വേണം. നമ്മൾ നമ്മളെ തന്നെ ഇടക്കിടെ വിചാരണ ചെയ്ത് നോക്കണം, ഞാൻ തെറ്റിപ്പോകുന്നുണ്ടോ, ഞാൻ തെറ്റിപ്പോകുന്നുണ്ടോ? മനസ്സിലായില്ലേ? അത് ഇല്ലാത്ത നമുക്ക് നമ്മളെ പറ്റി തന്നെ ഒരു ആത്മവിശ്വാസം, അതിൽ കടന്നൊരു ആത്മവിശ്വാസം നമുക്ക് ഉണ്ടായാൽ അത് തന്നെ നമ്മളെ ഇസ്തിഖാമത്ത് തെറ്റുന്നതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഞാൻ തരക്കേടില്ല എന്ന് എനിക്ക് തോന്നിയാൽ
ഏയ് ഇപ്പൊക്കെ എന്താ കുഴപ്പം, ഞാനൊക്കെ സ്വർഗത്ത് പോലിഞ്ഞ് പര പോവുക എന്ന ഒരു അഹങ്കാരത്തിലേക്ക് നമ്മുടെ അത് പോയാൽ നമ്മളെല്ലാം നമ്മളെപ്പോഴും സലഫുകളെ പറ്റി ആലോചിക്കേണ്ടത്. സഹാബത്തിനൊപ്പ് മുൻകാല നബിമാര് അവരെ പോലെ ആകാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആയിട്ടില്ല ആയിട്ടില്ല എന്ന് തോന്നും. നമ്മളിവിടുത്തെ തേരാവാരം നടക്കുന്ന തമ്മാടിനെ കിട്ടി ഓ അവനേക്കാളൊക്കെ എത്ര മെച്ചാ ഞാൻ എന്ന് ചിന്തിച്ചാൽ നമുക്ക് ഇസ്തിഖാമത്തിനെ പറ്റി ആലോചന ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും ദീനിന്റെ കാര്യത്തിൽ മേലോട്ട് നോക്കുക, ദുനിയാവിന്റെ കാര്യത്തിൽ താഴോട്ട് നോക്കുക. ദുനിയാവിന്റെ കാര്യത്തിൽ അല്ലേ, ഒരു വീട്ടിൽ കിടന്നിറങ്ങുമ്പോൾ ചിന്തിക്കണം വീടില്ലാത്ത എത്ര ആളുണ്ട് എന്ന് ചിന്തിക്കണ്ട്. എന്റെ വീട് എന്റെ വീട്, ഓ അയാളെ വീട് കണ്ടില്ലേ, ആ വീട്ടിൽ കയറിയ അതിനേക്കാളും വലിയ എന്റെ വീടാ ചിന്തിക്കുക. മനസ്സിലായത്? നോക്കുക, ദീനിൽ മേലോട്ട് നോക്കുക, ദുനിയാവിൽ താഴ്ത്തു നോക്കുക. അങ്ങനെ നമ്മൾ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്തിഖാമത്ത് നമ്മുടെ നിത്യ ചർച്ചാ വിഷയവും നിത്യ ചിന്താ വിഷയവുമാകണം. സലഫികളായ നമ്മൾ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ, ഫിത്നകളുടെ ഈ കാലഘട്ടത്തിൽ അതിൽ ഒരിക്കലും വീഴ്ച വരുത്തരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫിത്നകൾ പെരിയത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ ഫിത്നകളിലൊക്കെ അകപ്പെടാതെ, ലലാലത്തിൽ അകപ്പെട്ടു പോകാതെ ഉറച്ചു നിൽക്കുവാൻ നമ്മൾ ശ്രമിക്കണം. അതിന് യഥാർത്ഥ ഈമാനും യഥാർത്ഥ അമലു സ്വാലിഹും നമ്മൾ മുറുകെ പിടിക്കുകയും തന്നെ റിയാ നമ്മളില്ലാതെ യഖീനോടെ ഉറച്ചു നിൽക്കാനും വേണം. അള്ളാഹുവിന്റെ സഹായത്തിനു വേണ്ടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും ദീനിന്റെ മാർഗത്തിൽ അവസാന ശ്വാസം വരെ ഉറച്ചു നിൽക്കാൻ നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിവില്ലാ നമ്മളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.